നമ്മുടെ നാട്ടിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ എല്ലാ മേഖലയിലും പിടിമുറുക്കുകയാണ് എന്നാൽ മാധ്യമ മേഖലയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉണ്ടോ എന്നത് നമ്മളിൽ പലർക്കും അറിയാത്ത കാര്യമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു വാർത്താ വായന ബംഗാളിയുടേത് എന്ന പേരിൽ പ്രചരിക്കുന്നത് പൊതുവെ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളികൾ ബംഗാളികൾ എന്നാണ് വിളിക്കുന്നത് എന്തായാലും ഇപ്പോൾ ബംഗാളിയുടെ വാർത്താവായന വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞു ഇത് ബംഗാളിയുടെ ശബ്ദം ആരെങ്കിലും അനുകരിച്ചതാണോ തൊഴിൽ തേടിയെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊണ്ട് വാർത്ത വായിപ്പിച്ചതാണോ എന്നൊന്നും അറിയില്ല എങ്കിലും ഇപ്പോൾ ആ സാമൂഹ്യ മാധ്യമങ്ങളിൽ അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിൽ അതിഥിയിൽ മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ ചെലവിൽ മുപ്പത്തി മൂന്ന് സ്ഥാപിക്കും കളകോട് മുതൽ തോട്ടപ്പള്ളി കൊട്ടക്കാല വലവ് ഹൈദ ജൻഷൻ വഴിയാണ് പതിനെട്ട് കിലോമീറ്റർ ഇവ സ്ഥാപിക്കുന്നത് ക്യാമയിൽ പതിനോ ദിശങ്ങൾ പുന്നപ്പയ പോലീസ് സ്റ്റേഷനും അമ്പലപ്പുഴ സ്റ്റേഷൻ സ്റ്റേഷനുകളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെ ഓഫീസുകളും ഓഫീസുകൾ പുന്നപ്പയ തെക്ക് വടക്ക് അമ്പലപ്പുഴ തെക്ക് വടക്ക് പുഴക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളും എന്നിവ എന്നിവിടങ്ങളും ലഭിക്കും ജില്ലാ കളത്തെ നിരീക്ഷിക്കുന്ന ഓഫീസ് മേധാവികളും ക്യാമറ ദൃശ്യം ലഭിക്കും വാഹനങ്ങളുടെ നമ്പർ പേറ്റും കിത്തമായി കാണും തരത്തിനാണ് അഞ്ച് ക്യാമറകൾ സ്ഥാപിച്ചത് ദേശീയപാത തോരങ്ങളും മാലികം തല്ലുന്ന തടയാൻ വിശേഷം കടന്നു പോകുന്ന വാഹനങ്ങൾ പിടിക്കും പിടികൂടാനും ഇവ സ്ഥാ സഹായകരമാകും സഹായമാകും അമ്പലപ്പുഴ ഗവൺമെന്റ് ഗവൺമെന്റ് കോളേജ് മുതൽ രണ്ട് ക്യാമറകൾ സ്ഥാപിക്കും പൊതുമേഖലാ സ്ഥാപനം സിക്കൽ സിംഗൻ ആണ് ഇവ സ്ഥാപിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇരുപത്തിയെട്ട് ലക്ഷ ലക്ഷവും അഞ്ച് ഗ്രാമപഞ്ചായത്തുകളായി പതിനഞ്ച് ലക്ഷം സഹിച്ചതോടെ പദ്ധതി നടപ്പാക്ക നടപ്പാക്കാത്തത് ഈ മാസത്തോടെ ഇവ ഈ മാസത്തോടെ ഇവ പവത്ത സജ്ജമാക്കുമെന്നും ക്യാമ സ്ഥാപകം ആദ്യം തു തുനിയത്തിന്റെ ഗിലാസ്താപനം നിയമിച്ചുകൊണ്ട് അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ജുനൈദ് പറഞ്ഞോ എന്തായാലും ബംഗാളി മലയാള വാർത്ത വായിക്കുന്ന കാലം വിദൂരമല്ലെന്ന് പറയുന്നവരുമുണ്ട് എന്തെല്ലാം കാണണം എന്തെല്ലാം കേൾക്കണം ഈ അതിഥി തൊഴിലാളികളുടെ ഒരു കാര്യം എന്നൊക്കെ പറയുന്നവരുമുണ്ട് എന്തായാലും ഇപ്പോൾ ആ വാർത്താ വായന തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം ന്യൂസ് ഡെസ്ക് ഡേ മലയാളം